ജെല്ലി മിഠായി, അതും നമ്മുടെ നാടൻ ചെമ്പരത്തിയും ഇഞ്ചിയും കൊണ്ട്. ചെമ്പരത്തി ഇഞ്ചി ജെല്ലി മിഠായി, ഹിബിസ്കസ് ജിഞ്ചർ ജെല്ലി മിഠായി. നമുക്ക് കാണാം, നമ്മുടെ നാടൻ ചെമ്പരത്തിയും ഇഞ്ചിയും നാരങ്ങയും കൊണ്ട് ഒരു അടിപൊളി ജെല്ലി മിഠായി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന്. ഹൗ ടു മേക്ക് എ ഹിബിസ്കസ് ജെല്ലി മിഠായി. ചെമ്പരത്തിയും കൊണ്ടുള്ള 6-ാമത്തെ വീഡിയോ ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. നമ്മൾ ആദ്യം ചെമ്പരത്തി ജ്യൂസ് ഉണ്ടാക്കി, ചെമ്പരത്തി കൂട്ടാനുണ്ടാക്കി, ചെമ്പരത്തി ഐസ് ഉണ്ടാക്കി, ചെമ്പരത്തിയും കൊണ്ട് ചായ ഉണ്ടാക്കി, പിന്നെ ചെമ്പരത്തിയും കൊണ്ടൊരു സോപ്പും ഉണ്ടാക്കി. ഈ വീഡിയോകളൊന്നും കാണാത്തവർക്കായി ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജെല്ലി മിഠായി ഉണ്ടാക്കുവാനായി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ചെമ്പരത്തിപ്പൂവ് 10 എണ്ണം, ജലാറ്റിൻ 3 ടേബിൾ സ്പൂൺ, ഫ്രൂട്ടോമാൻ്റെ ജലാറ്റിനാണ് നമ്മളിന്നിവിടെ എടുത്തിരിക്കുന്നത്, പഞ്ചസാര 1 കപ്പ്, ഇഞ്ചി 1 ചെറിയ കഷ്ണം, പകുതി നാരങ്ങ. ആദ്യം നമുക്ക് ഈ ചെമ്പരത്തിപ്പൂവ് ഇതളുകളാക്കി ഒന്ന് കഴുകിയെടുക്കാം. പൊടിയോ ചെളിയോ ഒക്കെ ഉണ്ടെങ്കിൽ കളയുവാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതളിൻ്റെ അടിവശത്തുള്ള വെള്ള ഭാഗം എടുക്കണ്ട. കഴുകിക്കഴിഞ്ഞ ചെമ്പരത്തി ഇതളുകൾ ജ്യൂസ് എടുക്കാനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിവെക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വച്ച ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിടാം. അതിലേക്ക് നേരത്തെ എടുത്തു വച്ച പഞ്ചസാരയും പകുതി ചെറുനാരങ്ങയുടെ നീരും ഒഴിക്കുക. ഇനി നമുക്ക് ആവശ്യം വെള്ളമാണ്. നമ്മളിന്നിവിടെ എടുത്തിരിക്കുന്നത് 2 ഗ്ലാസ് വെള്ളമാണ്. ഇത് മുഴുവനും ഇപ്പോൾ ഒഴിക്കണ്ട. ആദ്യം ഒരു പകുതി ഗ്ലാസ് ഒഴിച്ചിട്ട് മിക്സിയിൽ ഒന്ന് അടിച്ചതിന് ശേഷം ബാക്കി വെള്ളം കൂടി ഒഴിച്ച് ജ്യൂസാക്കി എടുക്കുക. ഇങ്ങനെ അടിച്ചെടുത്ത ജ്യൂസ് നമുക്ക് അരിച്ചെടുക്കാം. ഈ അരിച്ചെടുത്ത ജ്യൂസ് അടുപ്പത്ത് വച്ച് തിളപ്പിക്കാം. 5 മിനിറ്റ് അടുപ്പത്തിരുന്ന് തിളക്കട്ടെ. അഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ചൂടോടുകൂടി തന്നെ നമ്മൾ നേരത്തെ എടുത്തു വച്ച ജലാറ്റിൻ അതിലേക്കിട്ട് നല്ലവണ്ണം ഇളക്കിയെടുക്കുക. തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ജലാറ്റിൻ നേരത്തെ തന്നെ കലക്കി ഇതിലേക്ക് ഒഴിക്കുന്ന രീതിയും കണ്ടിട്ടുണ്ട്. ഇനി ഇത് സാധാരണ റൂം ടെമ്പറേച്ചറിലേക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് മോൾഡുകളിലേക്ക് ഒഴിക്കാം. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് സ്റ്റീലിൻ്റെ 1 മോൾഡും 2 പ്ലാസ്റ്റിക് മോൾഡുകളുമാണ്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. ഓർക്കുക, ഇത് ഫ്രീസറിൽ വെക്കേണ്ടതില്ല. ഇതിപ്പോൾ 2 മണിക്കൂർ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാം. ദാ ഇതിപ്പോൾ ഇതിൻ്റെ മുകൾ വശമൊക്കെ നല്ലോണം ജെല്ലി പോലെ ആയിട്ടുണ്ട്. 1-2 മിനിറ്റ് ഇത് ചെറിയ ചൂടുവെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് മുകളിൽ നിന്ന് വേഗം വിട്ടുപോരും. ദാ ഇതിപ്പോൾ നമ്മുടെ അടിപൊളി ജെല്ലി മിഠായി, ചെമ്പരത്തി ജെല്ലി മിഠായി, ചെമ്പരത്തി ഇഞ്ചി ജെല്ലി മിഠായി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നാരങ്ങയുടെ ഇഞ്ചിയുടെയൊക്കെ സ്വാദ് നല്ലവണ്ണം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ നാടൻ ജെല്ലി മിഠായി എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റുകളായി ഇടുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കാണുന്നതിനായി ഷെയർ ചെയ്യുക.